Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മലബാർ സ്നാക്കാണ് ഉന്നക്കായ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉന്നക്കായയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാവാതിരിക്കാനായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. അപ്പോൾ ഇനി നമുക്ക് ഉന്നക്കായയുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഉന്നക്കായ തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഏത്തപ്പഴമാണ്. അപ്പോൾ ഞാനിവിടെ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇനി നമ്മൾ പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരുപാട് അങ്ങ് പഴുത്തു പോയ പഴം എടുക്കാൻ പാടില്ല. നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു നോർമൽ ടൈപ്പിലുള്ള ഒരു പഴമാണ് ഇവിടെ എടുക്കാനുള്ളത്. പഴം ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഒരു ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ക്രഷ് ചെയ്തെടുത്ത കുറച്ച് കാഷ്നട്ട് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കാഷ്നട്ടൊക്കെ ഒന്ന് കളർ മാറി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് അതേ നെയ്യിലേക്ക് തന്നെ 1 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നെയ്യുടെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് എൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നാൽ മതിയാവും. അപ്പോൾ തേങ്ങയുടെ ആവശ്യത്തിനൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ തേങ്ങയൊക്കെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെയാണ് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളത്. ഇനി ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്ന പഴം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ പഴം ഇവിടെ ആവശ്യത്തിനൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തൊലിയൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്മാഷർ വെച്ചിട്ടാണ് ഇതൊന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നത്. ഒന്നെങ്കിൽ നമുക്കൊരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ച് തന്നെ ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഒരിക്കലും ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് ലൂസായി പോവും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ ഒരു മാവ് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പഴം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതാണ് ഇനി അടുത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് പഴം കയ്യിലേക്ക് എടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് തിന്നായിട്ട് പരത്താൻ പാടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിങ്ങിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡുകൾ തമ്മിലൊന്ന് ജോയിൻ ചെയ്യിപ്പിച്ച് നന്നായിട്ടൊന്ന് അതിന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കി കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരെണ്ണം ഷേപ്പ് ചെയ്ത് അടുത്തത് എടുക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ കൈ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ പഴത്തിൻ്റെ മിക്സ് എടുത്ത് ബാക്കി ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഒരുപാട് അങ്ങ് ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് നല്ല ഷേപ്പിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ 2 പഴം എടുത്തതിൽ എനിക്കൊരു 5 എണ്ണമാണ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നവരും ഉണ്ട്. ഞാനിവിടെ കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. പഴവും എല്ലാം ഓൾറെഡി കുക്ക്ഡാണ്. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഞാനൊരല്പം എണ്ണ ഒഴിച്ച് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് 2 സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് എൻ്റെ എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
പിന്നെ നമ്മളിത് തിരിച്ചിടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഇതിൻ്റെ പഴത്തിൻ്റെ മിക്സ് ആയതുകൊണ്ട് ഇത് പൊട്ടിപ്പോവാണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് തിരിച്ചിടാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡും ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഉന്നക്കായുടെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉന്നക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇനി ഏത്തപ്പഴം കിട്ടുമ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ഉന്നക്ക തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാൻ മറന്നു പോവല്ലേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.